പപ്പടം വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷാണ് കേട്ടോ ഇന്ന് കാണിക്കണേ. അതിന് നമ്മൾ പപ്പടം ഇതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതായി മുറിച്ചെടുക്കുക, നമുക്കിഷ്ടമുള്ള പോലെ. ഇത് വെളിച്ചെണ്ണയിൽ ആദ്യം ഇത് വറുത്തെടുക്കുക. ഇവിടെ ഇങ്ങനെ നന്നായിട്ട് മുരിഞ്ഞ് കിട്ടണം. ഇതിനടിയാണ് ഇവിടെ നല്ലപോലെ വറുത്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് ചെറിയുള്ളിയാണ് ചേർക്കുന്നത്. ചെറിയുള്ളിയിൽ സവാള ചേർക്കുക. കൂടുതൽ ടേസ്റ്റ് ചെറിയുള്ളിയാണ്. പിന്നെ ഞാൻ ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇത് വഴറ്റിയെടുക്കാമെന്ന് പറയില്ലേ, അത് നല്ലപോലെ വഴറ്റിയെടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തുവിടാം. പെട്ടെന്ന് ഉണ്ടാക്കി കഴിയും. പിന്നെ ഞാനിത് ഇതിൻ്റെ കൂടെ സാമ്പാറുണ്ട്. പുളിയും കൂടി ചേർത്താൽ വേറൊന്നും വേണ്ട.